ഞാൻ നേരം വെക്കുമ്പോൾ തന്നെ മലപ്പുറം സാഗരണിക്ക് വന്നതാ കേട്ടോ. ഓട്ടോറിക്ഷ ഇവിടെ നിർത്തിക്കണത് നമ്മുടെ കോട്ടക്കുന്ന് നമുക്ക് പോണ വൈക്കൽ. ഇപ്പൊ രാവിലെ 8 മണിയാത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ പള്ളൻ്റെ ഉള്ളിൽ ഒപ്പ് എടുക്കണേ നേരാണ് ഇപ്പോ. അപ്പൊ ഇച്ചൊരു ചായ ഇടണം, അതിക്കൊരു കാലി പൊറാട്ട ആയാലും കുഴപ്പമില്ല. പിന്നെ ഇച്ച് തോണി എന്നുണ്ടല്ലോ അരച്ചി മീനൊക്കെ കൂട്ടി കൊഴുപ്പുള്ള സാധനം ഇങ്ങനെ തിന്നണേ. ഇന്നൊരു ദിവസം പച്ചക്കറി ആക്കിയാലോ എന്ന് തോന്നി. അപ്പോഴാണ് ഞാൻ കോട്ടക്കുന്ന് നമുക്ക് പോണ വൈക്കൽ നമ്മളെ KSRTC സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ആദ്യം കാണുന്ന കോട്ടക്കുന്ന് നമുക്ക് പോണ റോഡ് മോളിന്നല്ല. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എളുപ്പമുണ്ട് മനസ്സിലാകാനെ. അപ്പോൾ എത്തു തിന്നാണെങ്കിലും മണൽ കജ്ജക്കുക. അപ്പോൾ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, പണ്ടും വേണം കജ്ജക്കുക. ഇപ്പം ചൊഗ്ഗിന് കേൾക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കൊറോണ ചൊഗ്ഗിനാണ്ട് വിട്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കോലം. കാണാൻ നല്ല മട്ടുണ്ട്, നല്ല ചൊറുക്കുമുണ്ട്, വൃത്തിയുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ ആ ബോർഡുമ്പ് കാണിച്ചിരുന്നു കേട്ടോ, അത് വായിച്ചാൽ മതി. അങ്ങനെ നമ്മളെ നെയ്റോസ്റ്റ് എത്തിക്കണേ. നെയ്റോസ്റ്റിൻ്റെ പ്രത്യേകത തരങ്ങൾക്ക് ഇത് നമുക്ക് പെട്ടെന്ന് മസാല ദോശയാക്കാം. ഇനി ഇതിക്കുള്ള കൂട്ടാനെ തരങ്ങൾക്ക് സാമ്പാർ, പിന്നെ ചീരുള്ളിൻ്റെ അരച്ച പൊമ്മള്, മനസ്സിലാകാത്തവർക്ക് പറഞ്ഞുതരാം ചമ്മന്തി, പിന്നുള്ളത് ചട്ടിണി. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്ന് തിന്നു നോക്കുക. എങ്ങനെ ഇപ്പോൾ ഇത് രസം ഉണ്ടാക്കണല്ലോ. ആദ്യം നമ്മൾ സാമ്പാർ നോക്കുക. രസം ഉണ്ടെങ്കിൽ ഉണ്ട് അറി, ഇല്ലെങ്കിൽ ഇല്ല അറി. ഇത് സാറാ സാമ്പാറും സാറാ. ചില ആൾക്കാർ സാമ്പാർ വെച്ചാൽ നല്ല രസം ഉണ്ടാവും, ചില ആൾക്കാർ വെച്ച കായം കുത്തും അല്ലേ. അങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് ചട്ടി നോക്കാം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാവോ. ഈ കുത്തിത്തിരികൽ ഇതിൻ്റെ ഒരു മര്യാദക്കേട കേട്ടോ, അങ്ങ് പൊരുത്തപ്പെട്ടാണ്ട്. ഇതിലേശം ഇപ്പുണ്ട്, ഇപ്പുണ്ട് കുത്തണമൊന്നുമില്ല, എന്നാലും ഇപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീരുള്ളിൻ്റെ അരച്ച പുമ്മള് നോക്കാം കേട്ടോ. ചമ്മന്തി ഞാൻ നോക്കാം. ഓ നല്ല ചൊടിയുണ്ട്, ഇതാണ് രസമുണ്ട് കേട്ടോ. ഇത് സാറേ.